ഹലോ അസ്സലാമു അലൈക്കും. ഒരു അടിപൊളി ക്രഞ്ചി കോക്കനട്ട് മിൽക്ക് പുഡിംഗ് ആക്കിയാലോ നമുക്ക്. അപ്പോൾ തേങ്ങാപ്പാൽ പുഡിംഗ് ആണ്. അപ്പോൾ ഞാൻ പാലെടുക്കണേൽ തന്നെ ഞാൻ ഏലക്കായും പഞ്ചസാരയും വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിലിട്ടിട്ട് നല്ല കട്ടിയുള്ള പാലെടുത്ത് ഒന്നെങ്കിൽ ഇങ്ങനെ എടുക്കുക, അല്ലെങ്കിൽ പിന്നീട് നമുക്ക് ഏലക്കായുടെ പൊടിയും പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് മിക്സിയിലടിച്ചാലും മതി. എങ്ങനെയാണെങ്കിലും ഒരു കട്ടിയുള്ള തേങ്ങാപ്പാലാണ് വേണ്ടത്. പിന്നെ ഞാനിവിടെ ജലാറ്റിൻ ഉപയോഗിക്കുന്നുണ്ട്. ഹലാൽ ജലാറ്റിനാണ് ഇവിടെ ദുബായിലൊക്കെ കിട്ടുന്നത്. ഇത് ജലാറ്റിൻ ഉപയോഗിച്ചിട്ടുള്ള പുഡിങ്ങാണ്. ജലാറ്റിന് പകരം നിങ്ങൾക്ക് ചൈന ഗ്രാസ് ആണെങ്കിൽ അങ്ങനെയും ഉപയോഗിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കോൺഫ്ലവർ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കുക. ടെക്സ്ചറൊക്കെ അതിനനുസരിച്ച് വ്യത്യാസമാവും, പക്ഷേ പുഡിങ് എന്തായാലും പുഡിങ് ആവും. പിന്നെ ഈ ജലാറ്റിൻ നമ്മളെപ്പോഴും അതിൻ്റെ സാഷയുടെ മേലെ എഴുതുന്ന രീതിയിൽ തന്നെ നമ്മൾ വർക്ക് ചെയ്യണം. അപ്പോൾ ഇതിൽ എഴുതിയിരിക്കുന്നത് ഇതൊരു 520 ml ഒരു സാഷെ മതി. ഒരു സാഷെ എന്ന് പറഞ്ഞാൽ 10 ഗ്രാമിൻ്റെ ആണ്. ഇതാണ് ഒരു സാഷെ. അപ്പോൾ 10 ഗ്രാം 520 ml ലിക്വിഡ് കട്ടിയുള്ളതാക്കുന്നത്. അപ്പോൾ 520 ലിക്വിഡ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 2 കപ്പ് തേങ്ങാപ്പാൽ അല്ലെങ്കിൽ 2 കപ്പ് ലിക്വിഡ്, 2 കപ്പും ഒരു 4-5 ടീസ്പൂൺ എക്സ്ട്രാ ഉള്ളതാണ് ഈ 520 എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴും ജെലാറ്റിൻ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ് അതിൻ്റെ ബാക്കിൽ എഴുതിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസാണ് ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ ജെലാറ്റിൻ്റെ പൊടിയിലേക്ക് ഞാനൊരു 3-4 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട്, സാധാ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് സോഫ്റ്റാക്കി ഇത് ഞാനിനി മൈക്രോവേവിൽ വെച്ചിട്ട് മെൽറ്റാക്കി എടുക്കാൻ പോവാണ്. മൈക്രോവേവിൽ വെക്കുക, അല്ലെങ്കിൽ നമുക്ക് ഡബിൾ ബോയിലും ചെയ്യാം. അപ്പോൾ ഇതാ എൻ്റെ തേങ്ങാപ്പാൽ റെഡിയാണ്. നമ്മളുടെ തേങ്ങാപ്പാലിന് കുറച്ച് കട്ടി കുറഞ്ഞെന്ന് തോന്നിയോണ്ട് ഞാൻ അതിലേക്ക് തേങ്ങാപ്പാൽപ്പൊടി മിക്സ് ചെയ്തിട്ടുള്ള പാലും ഒഴിച്ചിട്ട്, ഇത് നമ്മളുടെ ഇൻസ്റ്റൻറ്റ് തേങ്ങാപ്പാൽപ്പൊടിയില്ല, അത് ഇത്തിരി ഒരു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് കിട്ടണ ആ പാലും കൂടി ഒഴിച്ച്, ഇനി അല്ലെങ്കിൽ തേങ്ങാ ക്രീമോ അല്ലെങ്കിൽ ടിൻ പാൽ അങ്ങനെ കിട്ടുമെങ്കിൽ അത് ഉപയോഗിക്കുക. ഇത് തേങ്ങാപ്പാൽ കട്ടിയില്ലാത്തത് കൊണ്ട് തോന്നിയോണ്ട്, ഒരു കട്ടിയില്ല രുചിയില്ലാത്തതെന്ന് തോന്നിയോണ്ട്, ഇതിപ്പോൾ ഞാൻ ഇനി മെൽറ്റായ ജെലാറ്റിന് ഇനി തേങ്ങാപ്പാലിലേക്ക് ഒഴിക്കുകയാണ്. നമ്മൾ തേങ്ങാപ്പാൽ പുഡിംഗ് മിക്സിലേക്ക് ഒഴിക്കണം. അപ്പോൾ ജെലാറ്റിന് ചൂടായാലും നേരിട്ട് നമ്മൾ ലിക്വിഡിലേക്ക് ഒഴിച്ചാൽ പിരിയൊന്നുമില്ല. പക്ഷേ ചൈന ഗ്രാസ് അങ്ങനെയല്ല, ചൈന ഗ്രാസ് പിരിയും. ചൂടുള്ള ചൈന ഗ്രാസ് തണുത്ത തേങ്ങാപ്പാലിലേക്ക് ഒഴിച്ചാൽ പിരിയും. അതുകൊണ്ട് ചൈന ഗ്രാസ് വെച്ചിട്ട് പുഡിംഗ് ഉണ്ടാക്കുകയാണെങ്കിൽ ഈ തേങ്ങാപ്പാൽ മിക്സ് നിങ്ങൾ അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചൂടാക്കണം, ഒരേ ടെമ്പറേച്ചർ ആക്കണം, എന്നാലേ ചൈന ഗ്രാസ് നമുക്ക് ഒഴിക്കാൻ പറ്റുള്ളൂ. ഈ റെസിപ്പിയുടെ എല്ലാ ഇൻഗ്രീഡിയൻസ് താഴെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചൈന ഗ്രാസ് എത്ര ഉപയോഗിക്കുന്നതിന്, ഒരു ചൈന ഗ്രാസ് 30 ഗ്രാം വരുന്ന ഒരു വലുത്. അപ്പോൾ അതിൽ 3 ആക്കിയിട്ട് കട്ട് ചെയ്താൽ അതിലത്തെ ഒരു പകുതി നമുക്ക് ശരിക്കും ഇങ്ങനത്തെ 2 കപ്പ് പാലിനൊക്കെ ഒരു തേങ്ങാപ്പാലിനൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ചൈന ഗ്രാസ് ഉപയോഗിക്കുമ്പോൾ തേങ്ങാപ്പാൽ ചൂടാക്കണം എന്നാണ്. ഇനി നമുക്ക് ചൈന ഗ്രാസ് ഉപയോഗിക്കേണ്ട, ജെലാറ്റിൻ ഉപയോഗിക്കേണ്ട. അടുത്ത് എങ്ങനെ പുഡിംഗ് ഉണ്ടാക്കാണെങ്കിൽ പിന്നെ നമുക്ക് കോൺഫ്ലവർ കലക്കിയിട്ട് ഈ തേങ്ങാപ്പാൽ മിക്സിലേക്ക് ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ട് കുറുക്കിയെടുത്താലും പുഡിംഗ് ആവും. പക്ഷേ കൺസിസ്റ്റൻസി 3 വെവ്വേറെ ആയിരിക്കും. പ്രശ്നമില്ല, പുഡിംഗ് ആവും. ഇനി നമുക്ക് ഈ തേങ്ങാപ്പാലിൻ്റെ കൂട്ടത്തിലേക്ക് ഞാൻ കണ്ടൻസ് മിൽക്ക് ഒഴിക്കണം. ഈ കണ്ടൻസ് മിൽക്ക് ഇല്ലാത്തവർക്ക് പഞ്ചസാര കുറച്ചധികം ഇട്ടാൽ മതി. പക്ഷേ കണ്ടൻസ് മിൽക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക രുചിയും ഒരു കട്ടിയൊക്കെ കിട്ടുന്നുണ്ട്, അത് നല്ല ടേസ്റ്റാണ്. ഞാൻ അരിപ്പയിൽ കിട്ടിയത് അരിച്ചിട്ടാണ് പുഡിംഗ് പാത്രത്തിൽ ഉപയോഗിക്കുന്നത്. ഈ ജെലാറ്റിൻ ഇട്ടുകൊണ്ട് ഞാനിത് തിളപ്പിച്ചിട്ടില്ല തേങ്ങാപ്പാൽ. അപ്പോൾ അതുകൊണ്ടൊരു പ്രശ്നമൊന്നുമില്ല. ഞാൻ പാത്രങ്ങൾക്ക് ഇൻഡിവിജ്വലായിട്ട് ഒഴിച്ചിട്ട്, നമുക്ക് ജെലാറ്റിൻ ഇട്ട് പെട്ടെന്ന് സെറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഫ്രീസറിലേക്ക് ഒരു 10-15 മിനിറ്റ് വെച്ചിട്ട് പിന്നെ അടിയിലേക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണം. അപ്പോൾ പെട്ടെന്ന് അത് സെറ്റ് ചെയ്യാൻ സഹായിക്കും. അപ്പോൾ അല്ലെങ്കിൽ കുറേ സമയം ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഫ്രിഡ്ജിൽ തന്നെ വെച്ച് സെറ്റ് ചെയ്ത്, അപ്പോൾ ഞാൻ ആദ്യം ഫ്രീസറിലേക്ക് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഫ്രീസറിൽ വെച്ച് പിന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കുക സെറ്റ് ചെയ്യാൻ. അപ്പോൾ അതിന് മേലേക്കുള്ള ക്രഞ്ചി ലെയർ നമുക്ക് ഇനിയിപ്പോൾ ഉണ്ടാക്കാം. പുഡിങ് സെറ്റാവുന്ന സമയം കൊണ്ട് നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ബട്ടർ ഞാനന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ ബിസ്ക്കറ്റ്, ഇത് ലോട്ടസ് ബിസ്ക്കറ്റാണ്. ഇതിനൊരു കാരമൽ ടേസ്റ്റാണ്. ഇഷ്ടമുള്ള ബിസ്ക്കറ്റ് ഏതാണെങ്കിലും ഉണ്ടാവും. ലോട്ടസ് ബിസ്ക്കറ്റും പിന്നെ ഞാൻ കുറച്ച് ബദാം ചോപ്പ് ചെയ്തത് ഇങ്ങനെ ചെറുതാക്കി പൊടിക്കല്ല, ഇങ്ങനെ കട്ടിയുള്ള രീതിയിലാക്കിയിട്ട് ബട്ടറിലേക്ക് ഇട്ടിട്ട് നമ്മൾ നല്ലോണം ഒന്ന് വഴറ്റുക. ആദ്യം ബദാം ഇട്ടൊന്ന് വഴറ്റി റോസ്റ്റായി വരുമ്പോൾ പിന്നെ ബിസ്ക്കറ്റും കൂടി ഇടുക. ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒരു ക്രിസ്പി കാരമൽ ഇതാവും. അത് നമ്മൾ പുഡിങ്ങിൻ്റെ മേലൊക്കെ ഇടാം. ഇത് പുഡിങ്ങൊക്കെ സെറ്റായതിന് ശേഷം വിളമ്പണേന് മുന്നേ ആണ് ഞാൻ ഇടണം. അപ്പോൾ ക്രഞ്ചി ലെയർ അങ്ങനെ തന്നെ ഉണ്ടാവും. നിങ്ങൾ അതിന് മുന്നേ ഇട്ട് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ചിലപ്പോൾ തണുക്കാനും സാധ്യത ഉണ്ടാവും, അപ്പോൾ ക്രഞ്ച് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളിഷ്ടം മാതിരി ഞാനത് സെർവ് ചെയ്യുന്ന മുന്നേ ഇട്ടിട്ട് പിന്നെ അങ്ങോട്ടേക്ക് അതിൻ്റെ മേലേക്ക് ലോട്ടസ് മെൽറ്റ് ചെയ്തത്, ഇത് ലോട്ടസ് ക്രീം ഒന്ന് മൈക്രോവേവിൽ വെച്ചൊന്ന് ചൂടാക്കിയത്. ക്രീമല്ല, നമ്മൾ ഈ ജാമും ന്യൂട്രലൊക്കെ കിട്ടണ മാതിരി ഡബ്ബയിൽ കിട്ടണതാണ് ഇവിടെ ലോട്ടസ് സ്പ്രെഡ് എന്ന് പറഞ്ഞിട്ട്. അതൊന്ന് മൈക്രോവേവിൽ വെച്ച് ചൂടാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ലിക്വിഡി ആവും. അതതിന് മേലെ ഇട്ടൊന്ന് ഡെക്കറേഷന്. ഇനി നിങ്ങൾക്ക് ഈ ലോട്ടസും ഇങ്ങനത്തെ ക്രഞ്ചി ഫ്ലേവറെല്ലാം വേണ്ടെങ്കിൽ നട്ട്സും മാങ്ങ ഇടാം,
പിസ്താഷ്യോ ഇടാം, റോസിൻ്റെ ഫ്ലേവർ ആക്കാം. അങ്ങനെ എന്ത് ഫ്ലേവറും നമുക്ക് ഇഷ്ടമുള്ളത് ഈ തേങ്ങാപ്പാലിൻ്റെ ഒപ്പം പെയർ ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മളുടെ പുഡിങ്ങൊക്കെ റെഡി ആയിട്ടുണ്ട്. എളുപ്പമാണ്. ഇതൊന്നും നിങ്ങൾക്ക് ജലാറ്റിൻ വെച്ച് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമ്മൾ കോൺഫ്ലവർ വെച്ചിട്ട് ഉണ്ടാക്കാം, അല്ലെങ്കിൽ ചൈന ഗ്രാസ് വെച്ചിട്ട് ഉണ്ടാക്കാം. ഞാൻ ഇവിടെ ജലാറ്റിൻ വെച്ചിട്ട് ഉണ്ടാക്കണേ. പെട്ടെന്ന് എളുപ്പത്തിൽ ഒരു 10-15-20 മിനിറ്റ് അത്ര ഒരു സമയം ആവശ്യമുള്ളൂ പുഡിങ് ഉണ്ടാക്കലും സെറ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ. പിന്നെ അത് സെറ്റ് ആയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് കണ്ട് വിളമ്പി കൊടുക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾ ന്യൂ ഇയറൊക്കെ ആയിട്ട് ഇത് ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കണേ. ഇനി വരാൻ പോണ വർഷം നിങ്ങളുടെ ഒപ്പം നല്ല ആരോഗ്യത്തോടും സന്തോഷം സമാധാനത്തിൽ ഒരുപാട് പുതിയ റെസിപ്പീസ് ഷെയർ ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ നിങ്ങൾ അത് നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം, എന്നെയും എൻ്റെ കുടുംബത്തെയും. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ് ആൻഡ് സപ്പോർട്ടിങ്.